ഓം നമോ ഭഗവതേ വാസുദേവായ. പശ്ചാദ്ധർമാ സമാരബ്ധാഃ താഭ്യാം സന്താനഹേതവേ ഗോഭൂഹിരണ്യവാസാംസി ദീനേഭ്യോ യശ്ച ദസ്സദാ ധനാർദ്ധം ധർമ്മമാർഗേണ താഭ്യാം നീതം തദാഭിജ ന പുത്രോ നാപി വാ പുത്രി തതശ്ചിന്താതുരോ വൃഷം ഏകദാ സദ്വിജോ ദുഃഖാത് ഗൃഹം ത്യക്ത്വാ വനം ഗതഃ മധ്യാഹ്നേ തുഷിതോ ജാതഃ തടാകം സമുപേയിവാൻ പീത്വാചലം നിഷണ്ണസ്തു പ്രജാ ദുഃഖേന കർഷിതഃ മുഹൂർത്താദപി തത്രൈവ സന്യാസി കശ്ചിദാഗതഃ ദൃഷ്ട്വാ പീതജലം തം തു വിപ്രോ യാതസ്തദന്തികം നത്വാ ച പാദയോസ്തസ്യ നിശ്വസൻ സംസ്ഥിതഃ പുരഃ. ഉണ്ണിയുണ്ടാകുവാനൊന്നിപ്പുനരവരെണ്ണമെന്നേ ഗോക്കൽ ഭൂമി വസ്ത്രങ്ങളും സ്വർണവും മറ്റു വസ്തുക്കളും യാചകർക്കെന്നും കൊടുത്തിതു പിന്നെയും പിന്നെയും. വീട്ടുമുതലിൽ പകുതിയും പെട്ടെന്നു നഷ്ടമായി ദാനധർമ്മങ്ങളാലെങ്കിലും കിട്ടിയിലൊരു മകനെയോ മകളെയോ കഷ്ടമതിനാൽ മുഴുത്തീതവർക്കഴൽ. ആടലീലാണ്ട് ധരാസുരൻ ഏകത കാടുകേറിച്ചരിച്ചിടവേ നേരവും നട്ടുച്ചയായി ദാഹമേറി ജലത്തിനായി പെട്ടെന്നൊരു തടാകത്തിൽ അണഞ്ഞുതേ. നീരം കുടിച്ചിട്ടു സന്താനമില്ലാത്ത കാര്യം നിനച്ചല്ലലാർന്നങ്ങിരിക്കവേ വന്നാൻ മുഹൂർത്തത്തിനുള്ളിൽ അവിടൊരു സന്യാസി വര്യൻ എവിടെ നിന്നോ ധൃതം. വെള്ളം കുടിച്ചങ്ങൊരിടത്തു വിശ്രമം കൊള്ളുമ സന്യാസി തന്നടുത്തക്ഷണം ചെന്നു പാദപ്രണാമം ചെയ്തഭിമുഖം നിന്നാൻ വിഷണ്ണനായി നിശ്വാസപൂർവകം. യതിരുവാച കഥം രോദിഷി വിപ്രാത്വം കാതേ ചിന്താ ബലീയസി വദത്വം സത്വരം മഹ്യം സ്വസ്യ ദുഃഖസ്യ കാരണം. സന്യാസി പറഞ്ഞു, ഹേ മഹീദേവാ, വലുതാം വ്യസനത്തിലാമഗ്നനായി ഭവാൻ എന്നു തോന്നുന്നുമേ. ചിന്തിപ്പതെന്താണധികം, കരയുന്നതെന്തിനു, സന്താപകാരണമെന്തു തേ. ബ്രാഹ്മണ ഉവാച കിം ബ്രവീമി ഋഷേ ദുഃഖം പൂർവാഭാവേന സഞ്ചിതം മദീയ പൂർവജാസ്തോയം കവോഷ്ണം ഉപഭുഞ്ചതേ മദ്ദത്തം നൈവ ഗൃഹ്ണന്തി പ്രീത്യാ ദേവാദ്വിജാദയഃ പ്രജാ ദുഃഖേന ശൂന്യോഹം പ്രാണാം ത്യക്തും മിഹാഗതഃ ദിഗ്ജീവിതം പ്രജാഹീനം ദിഗ്ഗൃഹം ച പ്രജാം വിനാ ദിഗ്ധനാം ചാനപത്യസ്യ ദിക്കുലം സന്തതിം വിനാ പാല്യധേയാ മയാ ധേനുഃ സാ വന്ധ്യാ സർവഥാ ഭവേത് യോ മയാ രോപിതോ വൃക്ഷഃ സോഭിവന്ദ്യത്വമാശ്രയേത് യത്ഫലം മദ്ഗൃഹായാധം തच्च ശീഘ്രം വിനശ്യതി നിർഭാഗ്യസ്യാനപത്യസ്യ കിമതോ ജീവിതേന മേ. ബ്രാഹ്മണൻ പറഞ്ഞു, എന്തു ചൊല്ലിയിടേണ്ടു മാമുനെ, ഞാനെൻ്റെ വൻതുയിർ ജന്മാന്തര കർമ്മജം ദൃഢം. അല്പോഷ്ണമാക്കാതെ മൽപൃതുക്കൾക്കെൻ്റെ തർപ്പണ നീർക്കുടിപ്പാൻ കഴിയാതെയായി. ഞാനേകിടും ജലം ദേവദ്യുജാതികൾ മാനസ തൃപ്തിയോടല്ല കൈക്കൊള്ളുവതും. സന്താനശൂന്യൻ മൃതസമൻ ജീവിപ്പതെന്തിനിറങ്ങിനേൻ ആത്മഹത്യയ്ക്കു താൻ. പുത്രഹീനൻ തൻ കുലം ധനം ജീവിതം പത്തനമെന്നിതെല്ലാം തുലോം നിന്ദിതം. ഞാൻ വളർത്തും പശു വന്ധ്യയായി തീർന്നിടും, ഭൂവിൽ ഞാൻ നട്ടിടും വൃക്ഷവും കാച്ചിടാ. പുഷ്പഫലങ്ങളൻ ഗേഹത്തിലെത്തുകിൽ അപ്പോഴേ തന്നെ ഉണങ്ങിക്കരിഞ്ഞു പോം. അത്രമേൽ നിർഭാഗ്യവാനും അപുത്രനും പൃഥ്വിയിലെന്തിനു ജീവിച്ചിരിക്കണം. ഇത്യുക്ത്വാ സരുരോധോച്ചൈഃ തത്പാർശ്വം ദുഃഖപീഡിതഃ തദാ തസ്യ യഥേശ്ചിത്തേ കരുണാഭൂദ്ഗരീയസി തത്ഫലാക്ഷരമാലാം ച വാചയാമാസ യോഗവാൻ സർവം ജ്ഞാത്വാ യതിഃ പശ്ചാത് വിപ്രമുചേ സവിസ്തരം. എന്നിത്രയും പറഞ്ഞദ്യുജൻ യോഗി തൻ മുന്നിൽ നിന്നങ്ങുവാ വിട്ടു കരഞ്ഞിതു. ഉന്നത കാരുണ്യമന്നേരം അമ്മഹാൻ തന്നുൾ തളിരിൽ നിറഞ്ഞു വഴിഞ്ഞിതു.
അക്ഷമാദേവന്റെ മൗലിലിഖിതമാമക്ഷരമാല വായിച്ചറിഞ്ഞാനുടൻ അത്രമേൽ യോഗപ്രഭാവനാമമ്മുനി വിസ്തരിച്ചദ്യുജനോടഥ ചൊല്ലിനാൻ. യതിരുവാച മുഞ്ചാജ്ഞാനം പ്രചാരൂപം ബലിഷ്ഠാ കർമ്മണോ ഗതിഃ വിവേകം തു സമാസാധ്യ ത്യജാ സംസാരവാസനാം ശൃണു വിപ്രാമയാഥേധ്യ പ്രാരബ്ധം തു വിലോകിതം സപ്തജന്മാവതിത്തവ പുത്രോ നൈവ ച സന്ധതേ സഗരോ ദുഃഖം അവാഭാംഗഃ പുരാ തഥാ രേ മുഞ്ചാദ്യ കുടുംബാശാം സന്യാസേ സർവഥാ സുഖം. സന്യാസി പറഞ്ഞു, അല്ലയോ ഭൂസുരാ പുത്രേച്ഛയങ്ങേക്കു തെല്ലും ആത്മജ്ഞാനമില്ലായക മൂലമാം. നേടൂ വിവേകം, വിടൂ ഭവവാസന, ഈടാർക്കു കർമ്മഗതി തടഞ്ഞിടുവാൻ. ക്ഷോണീസുരാ ഭവാൻ ശ്രദ്ധിച്ചു കേൾക്കുക, കാണുന്നു ഞാൻ ഭവത് പ്രാരബ്ധമാകവേ. കില്ലില്ല മേലിനി 7 ജന്മത്തേക്കു, ഇല്ലതാൻ അങ്ങേക്കു സന്തതി. മക്കൾ മൂലം സകരൻ അനർത്ഥങ്ങൾ എന്തൊക്കെയുണ്ടായി വന്നിതംഗഭൂപാലനും. വംശം നിലനിറുത്താനെഴുമീ ആശ, മോശമാം സർവഥാ സന്യാസമുത്തമം. ബ്രാഹ്മണ ഉവാച വിവേകേന ഭവേത് കിം മേ പുത്രം ദേഹി ബലാധബി നോ ചേത്യജാമ്യഹം പ്രാണം ത്വദഗ്രേ ശോകമൂർച്ഛിതഃ പുത്രാദിസുഖഹീനോയം സന്യാസശുഷ്ക ഏവ ഹി ഗൃഹസ്ഥസരസോ ലോകേ പുത്രപൗത്രസമന്വിതഃ. ബ്രാഹ്മണൻ പറഞ്ഞു, എന്തോ ഫലം വിവേകത്താൽ എനിക്കൊരു സന്താനമേകൂ ഭവാൻ യോഗശക്തിയാൽ. അല്ലെങ്കിൽ അല്ലലാൽ മൂർച്ഛിതനാമിവൻ, കില്ലില്ല നിൻ മുന്നിൽ ഇപ്പോൾ മരിക്കുവൻ. പുത്രാദിസൗഖ്യവിഹീനമാം സന്യാസമെത്രയോ ശുഷ്കം നിരൂപിച്ചു കാണുകിൽ. പുത്രകളത്രാദിയൊത്ത ഗൃഹസ്ഥനാം പൃഥ്വിയിലേറ്റം സരസന സംശയം. ഇതി വിപ്രാഗ്രഹം ദൃഷ്ട്വാ പ്രാബ്രവീൽ സാ തപോധനഃ ചിത്രഖേദുർഗതഃ കഷ്ട വിധിലേഖവിമാർജനാത് നയസ്യാസി സുഖം പുത്രാത് യദാ ദൈവഹദോദ്യമഃ അതോ ഹഠേന യുക്തോസി ഹർത്തിനം കിം വധാമ്യഹം. നന്ദനലാഭത്തിൽ ആശയേറും മഹീവിണ്ണവനോടായി പറഞ്ഞു വീണ്ടും മുനി. മുന്നം വിധിലിഖിതം ചിത്രകേതുവാം മന്നൻ നിഷേധിച്ചു കഷ്ടത്തിലാണ്ടുപോയി. പുത്രനുണ്ടാകിലങ്ങേക്കവൻ മൂലമായത്താ സുഖം വിധി വൈപരീത്യത്തിനാൽ. എന്നതിനാലിതിലാശ വിടുകയാം നന്നർത്ഥിയോടിതിലേറെ എന്തോതിടും. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.